വെൽക്കം ടു ലൈഫ് സ്റ്റൈൽ ബാംഗ്ലോഗ്സ്. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് അമേസോണിൽ നിന്ന് വാങ്ങിയൊരു പ്രോഡക്റ്റാണ്. ഇതൊരു ഫ്രൂട്ട് ഫോർക്കാണ്. ഇതൊരു ഡൈനിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് നമ്മുടെ ഫ്രൂട്ട്സ് പീസസിനെ നമ്മൾ കൈ കൊണ്ട് എടുത്ത് കഴിക്കുന്നതിനെ കാട്ടി, ഇപ്പോൾ ഫ്രൂട്ട്സ് ഇപ്പോൾ സ്ട്രോബെറീസ്, ഗ്രേപ്സ്, മെലൻസ് എന്തായാലും അങ്ങനെ ഒരു പാറ്റേൺ ഉള്ളതിന് കംഫർട്ടബിളായിട്ട് ഈ ഫ്രൂട്ട്സ് ഈറ്റ് ചെയ്യാൻ പറ്റുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ലാർജ് പ്ലേറ്റ് ഓഫ് ഡിഫറെൻറ്റ് ഫ്രൂട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫോർക്കായിരിക്കും പെർഫെക്റ്റ്ലി ഫിറ്റ് എന്ന് പറയുന്നത്. സോ ഫേവററ്റ് ഫ്രൂട്ട് ഇംപ്രസീവോടുകൂടി മൾട്ടി കളർ ഫ്രൂട്ട് ഫോക്സ് കൂടി കഴിക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇത് വാങ്ങിയത്. ഇതെന്ന് പറയുന്നത് നമുക്കറിയാം, ഫ്രൂട്ട് ഫോർക്ക് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ഡിന്നർ ഫോർക്കിനെ കാട്ടി ചെറുതായിരിക്കും. ആൻഡ് ഡെസേർട്ട് ഫോർക്ക് എന്ന് പറയുന്നത് എല്ലാ ഫോർക്കിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ടുള്ളതാണ്. സോ ഒരു ബേബി ഫോർക്ക് എന്ന് പറയുന്ന ഒന്ന് കിട്ടും. അതെന്ന് പറയുന്നത് ബ്ലണ്ട് എഡ്ജസ് ആയിരിക്കും. സോ നമുക്ക് എപ്പോഴെങ്കിലും ബേബിയെ ഫീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതായിരിക്കും യൂസ് ചെയ്യുന്നത് നല്ലത്. സോ ഈ ഫ്രൂട്ട് ഫോർക്ക് എന്ന് പറയുന്നത് വെൻ യു ആർ റെഡി ടു ഈറ്റ് എ ഫ്രൂട്ട്, ഇതൊരു പാർട്ട് ഓഫ് ദ മീലായിട്ട് നമുക്ക് യൂസ് ചെയ്യാമെന്നുള്ളതാണ്. ഏത് തിങ്സ് പിക്കപ്പ് ചെയ്യാനും, ഗ്രേപ്സ്, മെലൻസ്, സ്ട്രോബെറീസ്, ഏത് പീസസ് ഓഫ് ഫ്രൂട്ട് ആയാലും നമുക്കിത് യൂസ് ചെയ്യാം. സോ ഇത് വളരെ ഈസി ആയിട്ടും ഫീസിബിളാണ് നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഇത് 1 2 3 4 5 6 കളർഫുൾ ആയിട്ടുള്ള 6 പീസസാണ് ഇതിന് അവൈലബിൾ. സോ ഇതൊരു ട്രീ ഷേപ്പിലാണ്, ബേർഡ് ഷേപ്പിലുള്ളതാണ്. ഇങ്ങനെ പല സ്റ്റണ്ണിങ് ഡിസൈൻസും അവൈലബിൾ ആണ്. ഇതൊരു ഗുഡ് ബേർഡ് ട്രീ അപ്പറ്റൈസർ എന്നുള്ള രീതിയിലും അറിയപ്പെടാറുണ്ട്. സോ സെറ്റ് ഓഫ് 6 ഉണ്ട്, സെറ്റ് ഓഫ് 8 ഉണ്ട്. നല്ല ഫുഡ് ഗ്രേഡ് റീസൈക്ലബിൾ പ്ലാസ്റ്റിക് ആണ് യൂസ് ചെയ്യുന്നത്. നല്ല ബ്രൈറ്റ്ലി കളേർഡാണ്. ഇപ്പോൾ 6 ലോഡ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അതിലാണ് ഇരിക്കുന്നത്. സോ ഇതൊരു ട്രീ ഷേപ്പാണ്. ഇങ്ങനെ പല ഷേപ്സും സെറ്റ് ഓഫ് 6, സെറ്റ് ഓഫ് 8 അങ്ങനെ എല്ലാം അവൈലബിൾ ആണ്. വളരെ ഇംപ്രസീവാണ്, സ്റ്റൈലിഷ് ആണെന്ന് തന്നെ പറയാം. സോ ഇത് പാക്ക് ഓഫ് 1 ആയിട്ടും കോംബോ ആയിട്ടും നമുക്ക് അവൈലബിൾ ആണെന്നുള്ളതാണ് ഈ ഹോൾഡർ. സോ ഇത് 100% ഫുഡ് ഗ്രേഡ് റീസൈക്കിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഉണ്ടാക്കിയതാണ്. ഇതെന്ന് പറയുന്നത് ഇപ്പം നമ്മൾ കൈ കൊണ്ട് എന്തായാലും ഉപയോഗിക്കുന്നതിനെ കാട്ടി ഇതൊരു നമ്മൾ ഒരു ഫോർക്ക് കൊണ്ട് ഉപയോഗിക്കുന്നതായിരിക്കും എന്തും നല്ലത്. സോ കാരണം കട്ട് ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, ഫ്രൂട്ട് സാലഡ്സ് ആയിക്കോട്ടെ, ഒരു ടേബിൾ വെയർ ലുക്ക് എന്നുള്ള രീതിയിൽ, ഇതൊരു ഡെക്കറേറ്റിംഗ് ഹോം എന്നുള്ള രീതിയിലും, കംഫർട്ടബിളായിട്ട് പ്ലസൻറ്റ് ഹോം അറ്റ്മോസ്ഫിയർ എന്നുള്ള രീതിയിലും 100% ഫുഡ് ഗ്രേഡാണ് യൂസ് ചെയ്യുന്നത്. സോ എനി പീസസ് ഓഫ് ഫ്രൂട്ട്സ് നമുക്ക് പിക്കപ്പ് ചെയ്യാം എന്നുള്ളതാണ്. ഇറ്റ് സെർവ് ദ പർപ്പസ് തന്നെ പറയണം. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഒരു ക്രോക്കറി യൂണിറ്റിലായാലും ഒരു ഡൈനിങ്ങിലായാലും അത് ഇറ്റ് സെർവ് ദ പർപ്പസ്. വളരെ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള, റീയൂസബിൾ ആയിട്ടുള്ള, കൺവീനിയൻ്റിൽ വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇത് ഒരിക്കലും ഫോർക്കിൻ്റെ കൂടെ ഇത് മിക്സ് ചെയ്യാൻ നോക്കരുത്. ഇത് അട്രാക്റ്റീവ് ആയിട്ടുള്ള ടേബിൾ ടോപ്പ് എന്നുള്ള രീതിയിൽ നമുക്കിത് യൂസ് ചെയ്യാം എന്നുള്ളതാണ്. ക്യൂട്ടാണ്, ക്രിയേറ്റീവ് സ്റ്റൈലിംഗ് ആണ്. ഇപ്പോൾ ഫ്രൂട്ട്സ് മാത്രമല്ല, പേസ്ട്രീസ്, ഡെസേർട്ട്, സ്നാക്സിനൊക്കെ തന്നെ യൂസ് ചെയ്യാം. ഈ ട്രീ കളർ പല കളറിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഞാൻ വാങ്ങിയത് വൈറ്റ് ആണ്, യെല്ലോ, റോസ്, ഗ്രീൻ എല്ലാം തന്നെ അവൈലബിൾ ആണെന്നുള്ളതാണ്. സോ നല്ല ഡാസ്ലിംഗ് കളേഴ്സാണ്, ക്രിയേറ്റീവ് സ്റ്റൈലിംഗ് ആണ്, കൺവീനിയൻ്റ് ആണ്. ഇത് ഹെൽത്തിനും ബെനിഫിറ്റ് ആണ്. എൻ്റെ കളറൊന്നും പോകാത്ത രീതിയിൽ ഹെൽത്ത് ബെനിഫിറ്റുമാണ്. സോ നോട്ട് ഓൺലി എ പ്രാക്ടിക്കൽ ഫ്രൂട്ട് ഫോർ സെറ്റ്, പക്ഷേ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹോം ഡെക്കറാണെന്നും, ഒരു ബ്യൂട്ടിഫുള്ളി ഹോം ഡെക്കറേറ്റ് ചെയ്യാനും ഒരു അട്രാക്റ്റീവ് ഫോർക്ക് സെറ്റ് എന്ന് തന്നെ പറയാം. ഇതെന്ന് പറയുന്നത് ഇപ്പോൾ ബനാന, ആപ്പിൾ, പൈനാപ്പിൾ, ചീസ് അങ്ങനെ ഏത് സ്നാക്സ് സ്ട്രെയിറ്റ് ഫ്രം ദ പ്ലേറ്റ് നമുക്ക് കഴിക്കാം എന്നുള്ളതാണ്. സോ ഒരു കിച്ചൺ ഡെക്കർ എന്നുള്ള രീതിയിലും അത് കളർഫുൾ ആയിട്ടുള്ളതുമാണ്. സോ ഒരു 5 ലാറ്റസ്റ്റ് ഫാമിലി എന്നുണ്ടെങ്കിൽ ഒരു 6 ഇത് മതിയാവും. പിന്നെ അല്ലാതെ 8 ആണെന്നുണ്ടെങ്കിൽ 8 വാങ്ങാമെന്നുള്ളതാണ്. സോ ഇതൊരു ടൂത്ത് സ്റ്റിക്കായിട്ട് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. ഇത് മൈക്രോവേവ് ഫ്രണ്ട്ലി അല്ല, ഇലക്ട്രോമാഗ്നറ്റിക് ഓവൻ ഫ്രണ്ട്ലി അല്ല, ഡിഷ് വാഷർ സേഫും അല്ല. സോ ഫ്രയർ സോസിൽ നിന്ന് ദൂരെ തന്നെ വെക്കണം. ടോട്ട്ലേഴ്സിൽ നിന്നും കുട്ടികളിൽ നിന്നും കുറച്ച് മാറ്റി വെക്കേണ്ടതുണ്ട്. സോ ടൈനി 6 സ്ക്യൂവേഴ്സ് എന്നുള്ള രീതിയിൽ അതിലിപ്പോൾ ഓരോന്നിനും ഓരോ ഹോൾസ്, ഇത്രയാണ് അതിൻ്റെ സൈസ് വരുന്നത്. സോ 6 സ്ലോട്ട്സ് പ്രൊവൈഡഡ് ആണ്. ഈ 6 സ്ലോട്ട്സിൽ ഈ 6 ടൈനി സ്ക്യൂവേഴ്സ് ഫിറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു ഇതിൻ്റെ സ്റ്റാൻഡ് എന്ന് പറയുന്ന എയർബോറിയൽ സ്റ്റാൻഡാണ്. സോ അഡോറബിൾ ആയിട്ടുള്ള ഒരു ഏവിയൻ ടോമ്പും അത് അസംബിൾ ചെയ്യുന്നത് ഇമേജസ് ഓഫ് ബേർഡ്സ് എന്നുള്ള രീതിയിലാണ്. സോ കൺവീനിയൻ്റ്ലി നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ വാഷ് ചെയ്യാം. നമ്മൾ ഇപ്പം ഫ്രൂട്ട്സ് പിക്ക് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്യാം. സോ ഇതൊരു ബ്രാഞ്ചസ് എന്നുള്ള രീതിയിൽ റീയൂസബിൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. സോ നമുക്ക് എപ്പോഴും ഒരു ഗസ്റ്റ് വരുമ്പോൾ ഇതൊരു ടേബിൾ ടോപ്പ് ഡെക്കറേറ്റീവായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. 6 ആയിട്ടുള്ളത്, 8 ആയിട്ടുള്ളത് കുട്ടികൾ ഇത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഇത് കൺവീനിയൻ്റ് ആണ് കുട്ടികൾക്കും അഡൽട്സിനും. ഞാൻ ഉദ്ദേശിക്കുന്ന ബേബീസിന് ഇത് കുറച്ച് ചിലപ്പോൾ കുത്താനുള്ള സാധ്യത കൂടുതലാണ്. അതുമാത്രമല്ല ഇതൊരു നല്ല ലവ്ലി അപ്പിയറൻസും എൻവയൺമെൻറ്റ് ഫ്രണ്ട്ലിയാണ്,
ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളത് തന്നെയാണ്. ഹെൽത്തിന് ഹസാഡസ് ഉള്ള രീതിയിലല്ല. ഇതിപ്പം ഫ്രൂട്ട്സ് മാത്രമല്ല, ഡ്രൈഡ് ഫ്രൂട്ട്, ഇതിപ്പം നോർമൽ പ്ലേറ്റ് ആയിട്ടാണ് വരുന്നത്. ഇപ്പം ഇതൊരു നോർമൽ ട്രീ സ്റ്റാൻഡാണ്. ഇനി ഇതേ ട്രീ സ്റ്റാൻഡിൽ ചുറ്റും ഒരു പ്ലേറ്റോട് കൂടിയത് അങ്ങനെയും വരും. അതായത് ഒരു 3-4 കമ്പാർട്ട്മെൻറ്റുള്ള പ്ലേറ്റ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ഓരോന്നും സ്റ്റോർ ചെയ്യും. അതായത് ഇപ്പോൾ ഇതൊരു ഡ്രൈ ഫ്രൂട്ട് പ്ലേറ്റ് ആയിട്ട് കിട്ടും. അതായത് ആ ഡ്രൈ ഫ്രൂട്ടിൽ ഇപ്പോൾ ബദാം, കാഷ്യൂ, അങ്ങനെ പിസ്ത അങ്ങനെ സ്റ്റോർ ചെയ്യുന്ന രീതിയിൽ. അല്ലെങ്കിൽ നമുക്ക് ആ പ്ലേറ്റിൽ തന്നെ നമുക്ക് ആപ്പിൾസ്, ഓറഞ്ചസ്, പിയേഴ്സ്, പ്ലംസ്, മെലൻസ്, അങ്ങനെ അതർ ഫ്രൂട്ട്സ്. സോ ദ ഫ്രൂട്ട് എനർജി റിപ്ലനിഷ് ചെയ്യുന്നു. ഒരു ഫാമിലി ഫുള്ളായിട്ട് ഈറ്റ് ഫ്രൂട്ട് എന്നുള്ള രീതിയിൽ നമ്മൾ ചില ആൾക്കാരെല്ലാം ബ്രേക്ക്ഫാസ്റ്റിനൂടെ ഫ്രൂട്ട് കഴിക്കുന്നവരായിരിക്കും. സോ ഈ ട്രീ സ്റ്റാൻഡ് പ്ലസ് ആ ഡ്രൈഡ് ഫ്രൂട്ട് പ്ലേറ്റും കൂടെ വരുന്നു എന്നുള്ളതാണ്. സോ നല്ല ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള, പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റൈലിംഗ് തന്നെ ആയിരിക്കും. സോ ഡെക്കറേറ്റിംഗ് ഹോംസിനായാലും ഒരു പ്ലസൻറ്റ് ഹോം അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാനായാലും വളരെ യൂസ്ഫുൾ ആയിരിക്കും. സോ ഇത് പല ഷേപ്പിലും ഈ ഫ്രൂട്ട് ഫോർക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആമസോണിൽ നോക്കിയപ്പോൾ മങ്കി ഷേപ്പ് ഉള്ളതുണ്ട്. അങ്ങനെ ഇത് പല ഷേപ്പിലുള്ളതുണ്ട്. കളേർഡ് ആയിട്ടുള്ള, റാൻഡം ആയിട്ടുള്ള, ഏത് കളറും പിക്ക് ചെയ്യുക എന്നുള്ള രീതിയിൽ ഒരു അപ്പറ്റൈസർ എന്നുള്ള രീതിയിൽ, ഒരു സ്നേക്ക് സാലഡ് എന്നുള്ള രീതിയിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാൻസി ആയിട്ടുള്ള ഒരു ഫോർക്ക് തന്നെയാണ്. സോ ഇത് നമുക്കിത് ഹോം ഡെക്കറേഷനായിട്ടും യൂസ് ചെയ്യാം. ഇതൊരു 6 ലിറ്റിൽ ബേർഡി സ്റ്റിക്സ് എന്ന് പറയുന്ന രീതിയിൽ നല്ല എർബോറിയൽ ആയിട്ടുള്ള ട്രീ ഷേപ്പ് സ്റ്റാൻഡാണ്. നല്ല ഒരു ഇമേജ് ഓഫ് ബേർഡ്സ് സിറ്റിംഗ് ഓൺ ബ്രാഞ്ചസ് എന്നുള്ള രീതിയിൽ. ഇപ്പോൾ കോംബോ ആയിട്ടുള്ളതും അവൈലബിൾ ആണ്. കോംബോ ആയിട്ടുള്ളതാകുമ്പം ഒരു 2 സെറ്റ് ആയിട്ടുള്ളത് വരും. സോ കിച്ചണിലും ഡൈനിങ്ങിലും വയ്ക്കണമെങ്കിൽ അങ്ങനെയും വയ്ക്കാം. 6 പീസ്, 8 പീസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. സോ ഓരോ സ്ലോട്ടും ഒരു ബെറ്റർ സ്റ്റോറേജ് എന്നുള്ള രീതിയിൽ അട്രാക്റ്റീവ് ആയിരിക്കും ടേബിൾ ടോപ്പിൽ. ഓറഞ്ച്, ഗ്രീൻ, യെല്ലോ, വയലറ്റ്, പിങ്ക് ആൻഡ് വൈറ്റ് ഇങ്ങനെ വരും. ഇങ്ങനെ ഇടുക, അത്രയേ ഉള്ളൂ. സോ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.